Hi students, welcome back to Bosco Campus Vision. I am Marina Michael, Assistant Professor, PG Department of Commerce, Don Bosco College, Kottayam. Dear students, this is the 32nd lecture of Investment Management for S5 BBA students. In this lecture, we are going to see the purpose of SEBI Act and the management of the board. Purpose of SEBI Act and management of the board. Management of SEBI. Purpose of the SEBI Act. The government issued an ordinance on January 30, 1992 for giving statutory powers to SEBI. The ordinance also supersedes the various guidelines issued by the Capital Issues Control Act 1947. From time to time, accordingly, SEBI has been set up under the SEBI Act 1992. നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ് SEBI Act 1992 പ്രകാരമാണ് SEBI എന്ന ബോർഡ് സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് ബോർഡ് സെറ്റ് അപ്പ് ആയത് അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയത്. ദെൻ വാട്ട് ഈസ് ദി പർപ്പസ് ഓഫ് ദിസ് ആക്ട്? The purpose of the SEBI Act is to provide for the establishment of a board called Securities and Exchange Board of India. The purpose of the board which are the purposes? Endinu veyittana ee SEBI Act kondu vannathu? First one, to protect the interest of investors in securities, to safeguard the interest of investors in securities. Second one, to promote the development of the securities market, to develop the securities market. Third one, to regulate the securities market, to control or to monitor the securities market. Then lastly, for matters connected therewith or incidental thereto. ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിനകത്ത് വന്നു ചേരുന്ന കാര്യങ്ങൾ, ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ റെഗുലേറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് ഈ SEBI ആക്ട് വന്നതിൻ്റെ ലക്ഷ്യങ്ങൾ. പേർപ്പസ് ബിഹൈൻഡ് ദി ഫോർമേഷൻ ഓഫ് SEBI ആക്ട്. നെക്സ്റ്റ്, ദ മാനേജ്മെന്റ് ഓഫ് ദി ബോർഡ്. ഈ ബോർഡില്, അതായത് സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന SEBI-യില്, അതിൻ്റെ മാനേജ്മെന്റ് എങ്ങനെയാണ്? ഫോർ സ്റ്റേജസ് ആയിട്ടാണ് ഇതിന്റെ മാനേജ്മെന്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ, ഫോർമേഷൻ ഓഫ് ദി ബോർഡ്. സെക്കൻഡ് വൺ, ദി ടേം ഓഫ് ഓഫീസ് ആൻഡ് കണ്ടീഷൻസ് ഓഫ് സർവീസ്. തേർഡ് വൺ, റിമൂവൽ ഓഫ് മെമ്പർ ഫ്രം ഓഫീസ്. ദെൻ ലാസ്റ്റ്ലി, മീറ്റിംഗ്സ്, ഓപ്പറേഷൻ ഓഫ് ദി ബോർഡ്. ലെറ്റ് സ്റ്റാർട്ട് വിത്ത് ദി ഫോർമേഷൻ ഓഫ് ബോർഡ്. ഓർഗനൈസേഷൻ സ്ട്രക്ചർ. The board shall consist of the following members: a chairman,
two members, one from amongst the officials of Ministry of the Central Government dealing with the finance and the second from administration of the Companies Act 1956. One member from the officials of the RBI, Reserve Bank of India. Then five other members, of whom at least three shall be the whole-time members to be appointed by the central government. അന്നേരം ഒരു ചെയർമാൻ അടങ്ങിയ, നമ്മളിപ്പോൾ പറഞ്ഞ ലാസ്റ്റ് കണ്ട് അജയ് ത്യാഗിയാണ് കറണ്ട് ചെയർമാൻ എന്ന് പറയുന്നത്. ആ ചെയർമാനും താഴെ പറയുന്ന ഇത്രയും മെമ്പേഴ്സും അടങ്ങിയതാണ് ഇതിൻ്റെ ഓർഗനൈസേഷൻ സ്ട്രക്ചർ, അല്ലെങ്കിൽ ആ മാനേജ്മെന്റ് ബോർഡിനകത്ത് വരുന്ന അംഗങ്ങൾ, മെമ്പേഴ്സ്. എ ചെയർമാൻ, ടു മെമ്പേഴ്സ്, ദാറ്റ് ഈസ് വൺ ഫ്രം ദി ഒഫീഷ്യൽസ് ഓഫ് മിനിസ്ട്രി ഓഫ് ദി സെൻട്രൽ ഗവൺമെന്റ് വിത്ത് ദി ഫിനാൻസ് ആൻഡ് സെക്കൻഡ് ഫ്രം ദി അഡ്മിനിസ്ട്രേഷൻ ഓഫ് ദി കമ്പനീസ് ആക്ട് 1956. Then one from the officials of RBI. Then five other members, who at least three shall be the whole time members to be appointed by the central government. Anju members le moonu pere whole time members aayirikkanam, avare appoint cheyyunnathu central government aayirikkanam. Next, the term of office and conditions of service. The term of office and other conditions of service of the chairman and the members appointed by the central government shall be such as prescribed. However, the appointment can be terminated at any time before the expiry of the prescribed period by giving not less than 3 months' notice in writing. Central government aanu ivare appoint cheyyunnathu. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഇവരെ ടെർമിനേറ്റ് ചെയ്യാനുള്ള അധികാരം ആർക്കുണ്ട്? സെൻട്രൽ ഗവൺമെന്റിനുണ്ട്. അപ്പോയിന്റ്മെന്റ് ക്യാൻ ബി ടെർമിനേറ്റഡ് അറ്റ് എനി ടൈം ബിഫോർ ദി എക്സ്പയറി ഓഫ് ദി പ്രിസ്ക്രൈബ്ഡ് പീരീഡ് ബൈ ഗിവിംഗ് നോട്ട് ലെസ് ദാൻ 3 months' നോട്ടീസ് ഇൻ റൈറ്റിംഗ്. ടെർമിനേറ്റ് ചെയ്യുന്നതിന് മുൻപ് 3 മാസത്തെ നോട്ടീസ് ഇവർക്ക് എഴുതി കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ നമുക്കറിയാം, സാധാരണയുള്ള ജോലിക്കൊക്കെ 1 month നോട്ടീസ് ആണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ 1 month സാലറി നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. അതുപോലെ 3 months നോട്ടീസ് കൊടുത്തിരിക്കണം ഇവരെ ടെർമിനേറ്റ് ചെയ്യണമെങ്കിൽ. എപ്പോൾ വേണമെങ്കിലും ഇവരെ ടെർമിനേറ്റ് ചെയ്യാം, ബിഫോർ ദി എക്സ്പയറി ഓഫ് ദി പ്രിസ്ക്രൈബ്ഡ് പീരീഡ്. തേർഡ് വൺ, റിമൂവൽ ഓഫ് മെമ്പർ ഫ്രം ഓഫീസ്. ദ സെൻട്രൽ ഗവൺമെന്റ് ഷാൽ റിമൂവ് എ മെമ്പർ ഫ്രം ഓഫീസ് ഇഫ് ഹി is or at any time has been adjudicated as insolvent. Insolvent ആയിട്ട് എപ്പോഴെങ്കിലും ആയി കഴിയാം. നമുക്കറിയാം insolvent means പാപ്പരായി കഴിയുകയാണെങ്കിൽ. Then second one, is of unsound mind as declared by a competent court. Unsound mind. അറിയാലോ അൺസൗണ്ട് മൈൻഡ് എന്ന് വെച്ചാൽ സാധാരണ ഒരു വ്യക്തി, നോർമലായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ പോലെ ചിന്തിക്കാൻ പറ്റാതായി വരികയാണെങ്കിൽ. Then third one, has been convicted of an offence involving moral turpitude. എന്ന് വെച്ചാൽ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത എന്തെങ്കിലും ഈ വ്യക്തി ചെയ്തു, ഒരു ഒഫൻസ് കൺവിക്റ്റഡ് ആയി കഴിഞ്ഞാൽ, അങ്ങനെ ഒരു കുറ്റവാളി ആയി കഴിയുകയാണെങ്കിൽ. ദെൻ ലാസ്റ്റ്ലി, ഹാസ് സോ അബ്യൂസ്ഡ് ഹിസ് പൊസിഷൻ ആസ് ടു റെൻഡർ ഹിസ് കണ്ടിന്യൂഷൻ ഇൻ ഓഫീസ് ഡിറ്റർമെന്റൽ ടു ദി പബ്ലിക് ഇൻട്രസ്റ്റ്. പൊതുജനങ്ങളുടെ താല്പര്യത്തിന് പകരമായിട്ട്, അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു മെമ്പർ ആയിരിക്കുന്നത് കൊണ്ട് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഇൻട്രസ്റ്റ് സേഫ് ഗാർഡ് ചെയ്യുക എന്നാണ് ഇവരുടെ ഉത്തരവാദിത്വം. അതിനെതിരായിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ, അയാളുടെ ആ പൊസിഷൻ എന്ന് നിലയ്ക്ക്, അല്ലെങ്കിൽ ഞാനൊരു അധ്യാപികയാണ്, എൻ്റെ അധ്യാപികയ്ക്ക് ചേരാത്ത ഒരു കാര്യം എന്നിൽ നിന്നുണ്ടാകുകയാണ്, അതുപോലെ ഒരു ആസ് എ മെമ്പർ ഓഫ് സെബി ആ പൊസിഷൻ ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന് ആ മെമ്പറിനെ അനാഗത്ത് നിന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. റിമൂവൽ ഓഫ് മെമ്പർ ഫ്രം ഓഫീസ്. ഫോർത്ത് വൺ, ലാസ്റ്റ്ലി, ദ മാനേജ്മെന്റ് ഓഫ് ബോർഡിൽ ലാസ്റ്റ് വൺ, മീറ്റിംഗ്സ്, ദാറ്റ് ഈസ് ഓപ്പറേഷൻ ഓഫ് ദി ബോർഡ്. The board shall meet at such times and places and shall observe such rules of procedure in regard to the transaction of business at its meetings as may be prescribed by regulations. Decisions at the meeting are to be made by a majority vote of the members present and voting. And in the event of any inequality or any equality of votes,
the chairman or the presiding member has a second chance of casting vote. നമുക്കറിയാം മീറ്റിംഗ്സ് വഴിയാണ് അല്ലെ ഓപ്പറേഷൻസ് ബോർഡാണ് ബോർഡ് മെമ്പേഴ്സിന്റെ മീറ്റിംഗ്സ് വഴിയാണ് എന്ത് തീരുമാനവും ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ സെക്യൂരിറ്റീസ് മാർക്കറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് തീരുമാനവും മീറ്റിംഗിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബോർഡ് മീറ്റിംഗ് കൂടുകയും അതിന്റെ റൂൾസും പ്രൊസീജിയേഴ്സും ഒക്കെ അത് തന്നെ അത് ആ രീതിയിൽ തന്നെ പാലിക്കുകയും ചെയ്യണം. മീറ്റിംഗിൽ എടുക്കുന്ന ഡിസിഷൻസ് മെജോറിറ്റി ഓഫ് മെമ്പേഴ്സ് പ്രസന്റ് ആകുകയാണെങ്കിൽ അതിന്റെ വോട്ടിങ്ങിനനുസരിച്ചാണ് ആ ഡിസിഷൻസ് മുന്നോട്ട് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ റദ്ദാക്കുകയോ ചെയ്യുന്നത്. ആ വോട്ട്സിൽ ഇക്വാളിറ്റി ഉണ്ടാ ആൻഡ് ഇൻ ദി ഇവന്റ് ഓഫ് എനി ഇക്വാളിറ്റി ഓഫ് വോട്ട്സ് സെയിം ഒരേപോലെ വരികയാണെങ്കിൽ ചെയർമാൻ അല്ലെങ്കിൽ പ്രിസൈഡിംഗ് മെമ്പറിന് ഒരു സെക്കൻഡ് ചാൻസ് അല്ലെങ്കിൽ രണ്ടാമതൊരു വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇക്വാളിറ്റി എന്ന് വെച്ചാൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ മെജോറിറ്റി മെമ്പേഴ്സ് വോട്ട് ചെയ്യുന്നതാണല്ലോ പ്രാബല്യത്തിൽ വരുന്നത്. അങ്ങനെ രണ്ട് സെയിം വരികയാണെങ്കിൽ ചെയർമാൻ അല്ലെങ്കിൽ പ്രിസൈഡിംഗ് മെമ്പറിന് ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ടായിരിക്കും. അന്നേരം ഈ ആക്ട്സും അല്ലെങ്കിൽ ബോർഡിന്റെ എല്ലാ പ്രൊസീഡിങ്സും തന്നെ ഈ മീറ്റിംഗ്സിൽ എടുക്കുന്ന തീരുമാനങ്ങൾക്കനുസരിച്ചായിരിക്കും പോവുക. In this session, we learned the purpose of the SEBI Act and the management of the board. Which are the purposes of the SEBI Act? To protect the interest of investors, to promote the development of securities market, regulate the securities market and matters connected therewith or incidental thereto. These are the purposes of the establishment of SEBI Act. Next, we learn the management of the board. The management of the board consists of formation of the board, term of office and conditions of service, removal of member from office and the meetings. Thank you, students, and God bless you.